എല്ലാവർക്കും ടേസ്റ്റി ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നല്ല കമൻസും ഷെയറൊക്കെ വരുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. അവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അടിപൊളി സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിലെ കറക്റ്റ് എവിടാന്ന് പറഞ്ഞാല് കൊടുങ്ങല്ലൂരിൽ നിന്ന് മാളിയിലേക്ക് പോകുന്ന വഴിക്ക് പൊയ്യാന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മെയിൻ ഉദ്ദേശം ഇന്നത്തെ വീഡിയോയിൽ രണ്ടാണ്. ഒന്ന് ഈ അടിപൊളി സ്ഥലം കാണിച്ചു തരാന്നുള്ളതും പിന്നെ ചെറിയ റെസിപ്പി ഉണ്ടാക്കാന്നുള്ളതും. ഇത് ഇവിടെ മീൻകെട്ടാണ് ഇവിടെ കൂടുതലായിട്ട് മത്സ്യ വളർത്തലാണ്. ഇത് പുഴയാണ്. ഇവിടുന്ന് ഈ പിന്നെ ഈ കെട്ടിലേക്ക് ബെൻഡായിട്ട് കണക്ഷൻ വെച്ചിട്ടാണ് ഇവരിവിടെ മത്സ്യകൃഷി നടത്തുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് അരിച്ചു പെറുക്കി ഈ സ്ഥലം ഒന്ന് കണ്ടേക്കാം. സ്റ്റാർട്ടാവാൻ പോവാണ്. അപ്പോൾ നമ്മുടെ എല്ലാം സെറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കിന്ന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫിഷ് ഗ്രില്ലിങ്ങും പിരാനാണ്. പിരാന എന്ന് പറയും, മാർക്കറ്റിൽ റെഡ് പോംഫ്രെറ്റ് എന്ന് പറയും. ഇയാളാണ് കക്ഷി. ഇയാളൊന്ന് കുളിച്ച് വൃത്തിയാക്കി കൊട്ടപ്പനാക്കിയിട്ട് നമുക്കൊന്ന് മാരിനേറ്റൊക്കെ വെക്കണം. അതിൻ്റെ മുന്നേ ചെയ്യുന്ന സലാഡുകളുടെ വെജിറ്റബിൾസാണിത്. ക്യാരറ്റ്, ക്യാപ്സിക്കം, റാഡിഷ്, ക്യാബേജ്, പിന്നെ സ്പൈസസ് ഉണ്ട്. പിന്നെ ടെൻഡർ ആവാൻ വേണ്ടി ലെമൺ ജ്യൂസ് ഉണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കറി ലീവ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ആയുധമാണ് പിന്നെ നൈഫ് സെറ്റാണ്. അപ്പം എല്ലാം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിംഗ് തുടങ്ങാം. ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ലീനിങ് കുറച്ച് ടഫാണ്. ഒരുപാട് ഈ ചെതുമ്പലുണ്ട് ഇതിൽ. നമുക്കത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്തായാലും നമ്മുടെ ഫിഷ് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പം മാരിനേറ്റ് ചെയ്യാനുള്ള എല്ലാ മസാലകളും ഇവിടെ റെഡിയാണ്. അതിൽ കിടക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിൽ കിടക്കും. ആദ്യം നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. കാശ്മീരി മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് എരിവിനായി. അടിപൊളി കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാൻ ഈ കാശ്മീരി മുളക് പൊടി കംപ്ലീറ്റ് ചെയ്താണ്. കുറച്ച് നോർമൽ മുളക് പൊടിയാണ്, എരിവിന് വേണ്ടിയിട്ടാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി എന്തുകൊണ്ട് നല്ലതാണ്. ഇതിലെന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. നമ്മളെല്ലാത്തിലും മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാട്ടോ. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഈ പിരാന അല്ലെങ്കിൽ ഈ പോംഫ്രെറ്റിൽ മല്ലിപ്പൊടി നല്ല ടേസ്റ്റ് കൊടുക്കും. കുറച്ച് കുരുമുളക് പൊടിയാണ്, കുറച്ച് മതി. നമ്മൾ ഈ ഗ്രില്ലിൻ്റെ ചെറിയൊരു വേറൊരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്യുന്ന പറയുന്നത് പച്ച കുരുമുളക് ഞാൻ അരച്ചത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇത്തിരി മതി. ഇനി നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ആഡ് ചെയ്യാം. കുറച്ച് കൂടുതൽ വേണം, വലിയ മീനാണ്. കുറച്ച് ജിഞ്ചർ യൂസ് ചെയ്യാം. നമ്മൾ ടേസ്റ്റ് ആക്കിയതാണ്. ഗാർലിക് പേസ്റ്റാണ്. കുറച്ച് കൂടുതലുണ്ടാവുന്നത് നല്ലതാണ്, വലിയ മീനാണ്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പിന്നെ നോർമൽ മസാലയിൽ നിന്നിട്ടൊരു വ്യത്യസ്തമായിട്ട് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നല്ല പച്ച കുരുമുളക്
കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അരച്ചെടുത്തൊരു പേസ്റ്റാണിത്. ഇത് വേറൊരു ടേസ്റ്റിന് നമുക്ക് ഈ ഒരു ഗ്രില്ലിൽ കൊടുക്കാൻ പറ്റും. ഈ ഒരു ഇനി നമുക്ക് കുറച്ച് ലൈം ജ്യൂസാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ മസാലയിലേക്ക് നമുക്ക് ലൈം ജ്യൂസ് ആഡ് ചെയ്യാം. ഒരു 3 ചെറുനാരങ്ങൻ്റെ ലൈം ജ്യൂസ് ഞാൻ എടുത്തത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഓയിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്കൊന്ന് ഈ ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് മീനിൽ നന്നായിട്ട് മസാല പിടിച്ചോളും. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. സ്പൈസസ് നല്ല കാറ്റുണ്ട്, നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. നമുക്ക് നമ്മുടെ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഫിഷ് ഒന്ന് വരട്ടേക്കാം. നമുക്ക് വരട്ടേനുണ്ട്. നമുക്കൊന്ന് മസാല തേക്കാം കേട്ടോ. മസാല നന്നായി ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഗ്യാപ്പിലേക്കൊക്കെ നമ്മൾ മസാല ഫില്ല് ചെയ്തോളൂ. നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിറകൊന്നും കട്ട് ചെയ്തിട്ടില്ല, കാരണം ആ ഫിനിഷിങ് സ്റ്റൈല് കിട്ടാനും ആ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാലുള്ള ആ ഒരു ഭംഗിക്ക് കട്ട് ചെയ്യണ്ട. നമുക്കില്ലേ ഇതിൻ്റെ വയറിൻ്റെ ഉള്ളിൽ മസാല തേച്ച് കൊടുക്കാം കേട്ടോ. ആ ചൂടങ്ങോട്ട് തട്ടുമ്പോൾ ഇങ്ങോട്ട് മസാല പിടിച്ചോളും. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം പിടിക്കട്ടെ മസാല. നമ്മൾ എരിവിന് വേണ്ട പച്ചമുളകും കുരുമുളകും പച്ചക്കുരുമുളകും മുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മസാല പിടിച്ച് ഇട്ട് ഇറങ്ങണം. നമുക്ക് ഇതിൻ്റെ വയറിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് കുറച്ച് ലെമൺ കട്ട് ചെയ്തതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ടെൻഡറിന് വേണ്ടിയിട്ടാണ്. ഫില്ല് ചെയ്യുമ്പോൾ നല്ലൊരു സ്മൂത്ത് ആയിക്കോളും. പിന്നെ കുറച്ച് നല്ലൊരു ഫ്ലേവറൊക്കെ വന്നോളൂ ലെമണിൻ്റെ. അപ്പോൾ നമ്മുടെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റിങ്സ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാർക്കോളാണ് യൂസ് ചെയ്തത്, വാങ്ങിയതാണ്. നമുക്ക് കർപ്പൂരം വെച്ചിട്ടൊന്ന് കത്തിക്കുക. കണലാക്കിയിട്ട് നമുക്ക് ഫിഷ് വെക്കാം. അപ്പോൾ നമ്മൾ കണൽ റെഡി ആയിട്ടുണ്ട്. അത് ഗ്രില്ല് വെച്ചെടുത്തിട്ടുണ്ട് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും ഫിഷ് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പോവാം. തണുത്ത കാറ്റും അപ്പം ചൂടുള്ള ഗ്രില്ലിലേക്ക് നമ്മുടെ മീൻ റെഡി വെക്കാൻ പോവാണ്. നമുക്ക് ഗ്രില്ലിൽ വെക്കുന്നതിന് മുന്നേ ഗ്രില്ലിൽ മീൻ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാലും തൊലിയുള്ള മത്സ്യമായതുകൊണ്ട് സംഭവിക്കാം. എന്നാലും വെക്കാണ്.
ഗ്രില്ല് ചൂടായി വരുന്നുള്ളൂ. നമ്മൾ ഇപ്പം ഇട്ട് പാടിയിട്ട് മറിച്ചിടരുത്. ഒരു 10-15 മിനിറ്റ് വരെ ഒന്ന് താഴത്തെ ആവാതെ മറിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് സാവധാനം നമുക്ക് മറിച്ചിട്ടാൽ മതി. നമ്മൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. താഴത്തെ ഭാഗം കുറച്ച് ശരിയായി എന്നാണ് തോന്നണേ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ടേക്കാം. കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യാണ്. ഈ ഓയിലൊരു പ്രത്യേകത ഉണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ ഭംഗിക്കും കുറച്ച് സ്പൈസസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷ് പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. നമ്മൾ ആ ഓയിൽ കൊണ്ട് സ്പ്രെഡ് ചെയ്തത് ഈ സൈഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എടുക്കാൻ സമയം ഇനി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഗ്രിൽഡ് പിരാന ഇവിടെ അടിപൊളിയായി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അരോമ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഗ്രിൽഡ് പിരാനോ ടേസ്റ്റ് ചെയ്യാനൊരു പ്രത്യേക സ്പെഷ്യൽ ഗസ്റ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ഗസ്റ്റിനെ ഒന്ന് വിളിക്കാം. അമീൻ, ഇയാളാണ് നമ്മുടെ ഗ്രിൽഡ് പിരാന ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ആള്. എന്തായാലും ഇയാൾക്ക് കൊടുക്കാം. ചൂടുണ്ടാവും കേട്ടോ. ഫ്ലഷ് എടുത്ത് കഴിക്കി. എങ്ങനെയുണ്ട് അമീനെ? അപ്പോ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യണേ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല ടേസ്റ്റും നല്ല സ്പൈസസ് ഒക്കെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. രക്ഷയില്ല, ഞാൻ തന്നെ പുകത്തുന്ന മോശമാണ്. അപ്പോൾ എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിരുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടും. അപ്പോൾ അടുത്ത ഡിഷുമായിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് രജിഷ.